ഇവിടെ വേറെ എന്തൊക്കെയായിരുന്നു വിഷയങ്ങളുള്ളത് നിങ്ങളുടെ? ഭക്ഷണ കിറ്റുകൾ വെള്ളം കയറി വീടുകളിൽ കിട്ടിയിട്ടില്ല. അത് ചോദിക്കുമ്പോൾ പറയുന്നത് പിന്നെ ക്യാമ്പുകളിൽ മാത്രമുള്ളവർക്ക് മാത്രം കിറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇത് സംബന്ധിച്ച് നമ്മൾ താത്രിദാറിന്റെ പരാതി പറഞ്ഞു. കിറ്റ് ആർക്കൊക്കെ കൊടുക്കണ്ടേ? ക്യാമ്പ് ലിസ്റ്റും പ്രൈവറ്റ് ലിസ്റ്റും ഉള്ളവർക്ക് പിന്നെ കിറ്റ് കൊടുത്തോന്ന് ചോദിച്ചാൽ സാർ, ഒരാൾക്കെങ്കിലും പ്രൈവറ്റ് ലിസ്റ്റിനുള്ള കിറ്റ് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്? ക്യാമ്പിൽ എൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് സമാധാനം പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആക്ഷൻ എടുക്കും. മനസ്സിലായല്ലോ. പറയാം, കിറ്റ് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്? ക്യാമ്പിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, ക്യാമ്പിൽ ഒഫീഷ്യൽ ക്യാമ്പ് ലിസ്റ്റിൽ പെട്ടവരും അതല്ലാതെ പ്രൈവറ്റ് ആയിട്ട് ക്യാമ്പിൽ വരാതെ വെള്ളം കയറി കിടക്കുകയും എന്നാൽ ക്യാമ്പിൽ വരാതിരിക്കുകയും ചെയ്ത ആളുകൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനത്തെ മൊത്തം എത്ര ആളുകളുണ്ട് ഇവിടെ? മൊത്തം 84 പേരുടെ തന്നെ ആദ്യം കൊടുക്കും. ഒഫീഷ്യൽ ക്യാമ്പിലുള്ള ആളുകൾ അവിടെ അല്ലാത്ത ആളുകളോ? അല്ല, അത് കിട്ടിയില്ല സാറെ. എന്ത് ലിസ്റ്റ് കൊടുത്തു? എവിടെ നിന്ന് കിട്ടിയില്ല? ആരോട് പറഞ്ഞു? ആരോട് പറഞ്ഞു? നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചോ? നിങ്ങൾ ഈ വില്ലേജുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലേ? വില്ലേജ് ഓഫീസറുമായിട്ട് സംസാരമൊന്നും ഇല്ലേ? വേറെ രാജ്യക്കാരും ഒന്നാണോ അത്? വില്ലേജ് ഓഫീസറും അല്ല. പിന്നെ നിങ്ങൾക്ക് പിന്നെ എന്തുവാണോ ഇവിടെ പണി? എന്തുവാണ് പണി? ഈ വില്ലേജിലെ മൊത്തം കാര്യങ്ങൾ അന്വേഷിക്കലല്ലേ ജോലി? പിന്നെ ഇതൊന്നും അറിയാതെ എന്തുവാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാവിലെ മുതൽ? ആകെ 84 ആളുകളല്ലേ ഉള്ളൂ. ഈ ജില്ലയിലുള്ള 45,000 ആളുകളുടെ കാര്യം ഞാൻ പറയാമല്ലോ.